വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ദിസ് ഈസ് തേജ തങ്കു ആൻഡ് യു ആർ വാച്ചിങ് തേജ തങ്കു ഡയറീസ്. അപ്പൊ ഇന്ന് എന്റെ ഒപ്പം ഒരാളുണ്ട്. ഇതാരാ? ടിയ അല്ല ഗൈസ്, ഇത് ടീ അല്ല, ഇത് വഴിയത് കിടന്ന ഒരു സാധനമാണ്. അപ്പൊ ഞാൻ എടുത്തോണ്ട് വന്ന് വീഡിയോ ആഡ് ആക്കിയതാണ്. നീ സംസാരിച്ചോ, കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു ഇൻട്രോ നീ പറയണ്ടാ പറഞ്ഞു. അപ്പൊ അവള്, കാരണം വേറെ സംഭവം അതിൻ്റെ അടുത്ത് ഉണ്ട്, അപ്പൊ അവള് ഒന്നും മിണ്ടാൻ പാടില്ലാണ്ട് ഇരിക്കുക. കാരണം ഞങ്ങൾ രണ്ടാലും റെഡ് റെഡ്, ഇവള് കുറച്ച് ഡാർക്ക് ആയി ഒരു മെറൂൺ പോലെ, ഞാൻ ഒരു റെഡ് പോലെ. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് ടിയക്ക് അറിയോ? ഇല്ല, ടിയക്ക് അറിയില്ല, ആൻറ്റി എൻ്റെ അടുത്തൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ ഇന്ന് ഇങ്ങനെ ഇരുന്നു, അയ്യോ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കൊറേ ആയല്ലോ, എന്തേലൊക്കെ വീഡിയോ ഇടണ്ടേന്ന് വിചാരിച്ചപ്പം ഞാൻ എന്ത് വിചാരിച്ചു, എന്തായാലും ടീ അവിടെ ഉണ്ട്, അപ്പൊ ഞാനും ടീയും കൂടെ ഇക്കുവാണേ വീഡിയോ. ക്വസ്റ്റ്യൻ ചോദിക്കും, ആൻസർ പറയും. അപ്പൊ ഞാൻ ടിയോട് ഇന്ന് 15 ക്വസ്റ്റ്യൻസ് ചോദിക്കും. എത്ര? 15. ഓക്കെ, അപ്പൊ നമ്മള് രണ്ടാളും റെഡൊക്കെ ആയതുകൊണ്ട് ഞാൻ ഒരു സാധനവും കൂടെ തരാം. എന്റെ കൈ ഇങ്ങനെ ഇടിക്കണം, അപ്പൊ ഞാൻ തുറക്കും. ഞായച്ച ടീയൊക്കെ ഒരു ആവേശം കൂടണമെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും കൊടുക്കണം. അപ്പൊ ഞായച്ച വീഡിയോന്റെ മുന്നേ ഇത് കൊടുത്ത് ആവേശം കൂട്ടാം. അപ്പൊ ഞാൻ ടിയക്കുള്ള ക്വസ്റ്റ്യൻസ് ഇവിടെ എഴുതിയിട്ടുണ്ട്, കാണിച്ചില്ല. പക്ഷേ ആ, അപ്പോ ഞാൻ ചോദിക്കട്ടെ. അപ്പൊ നമ്മുടെ വീഡിയോക്ക് പോകുന്നതിന് വേണ്ടി എനിക്കൊരു കുഞ്ഞു കാര്യം പറയാനുണ്ട്. അതെന്താന്ന് വെച്ചാൽ, ഇപ്പം IPL ഒക്കെ വരാൻ പോവാണ്. അപ്പൊ നമ്മളെല്ലാരും നമ്മുടെ വീട്ടിലിരുന്ന് IPL കണ്ട് എൻജോയ് ചെയ്യാമെന്ന് വിചാരിക്കാം. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, അതായത് നമ്മുടെ ഈ ക്രിക്കറ്റ് സ്കിൽ യൂസ് ചെയ്ത് നമുക്ക് 10 crore വിൻ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ, ക്യാൻ യു ബിലീവ് ദാറ്റ്? പക്ഷെ ആക്ച്വലി റിയൽ കാര്യം, ആപ്പിനകത്ത് T20 സീസൺ നിങ്ങൾ കളിച്ച് വിൻ ചെയ്യുകയാണെങ്കിൽ യു ഗൈസ് ക്യാൻ ഏൺ 10 crore. സോ ബി എ വിന്നർ ഓഫ് ദിസ് സീസൺ. അത് മാത്രമല്ല, യു ഗൈസ് ക്യാൻ ചലഞ്ച് മീ ഓൺ ഇന്ത്യ കെ നയാ മൈതാൻ. പിന്നെ ഇതിനകത്ത് നിങ്ങൾക്ക് നിങ്ങളുടേതായ ടീം ഫോം ചെയ്യാം, നിങ്ങൾക്ക് ലീഗ്സിലൊക്കെ പോയി ജോയിൻ ചെയ്യാം. പിന്നെ ഈ ഇന്ത്യൻ പ്ലേയേഴ്സ് സ്പോട്ട് ലീഗ് നിങ്ങൾക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കൂടെ തരും. അതെന്താന്ന് വെച്ചാൽ 10 lakh ഗ്രാൻഡ് ലീഗിലേക്കുള്ള ഫ്രീ എൻട്രി. ആൻഡ് അതിൽ തന്നെ നിങ്ങൾക്ക് കുറെ എക്സൈറ്റിംഗ് ആൻഡ് അമേസിംഗ് പ്രൈസസ് വിൻ ചെയ്യാൻ പറ്റും, ലൈക്ക് 1.20 crore ലീഡർ ബോർഡ്, പിന്നെ BMW ബൈക്ക്, അങ്ങനെ കുറെ. സോ നിങ്ങൾക്ക് ഈ ഗ്രാൻഡ് ലീഗ് വിൻ ചെയ്യണമെങ്കിൽ ജസ്റ്റ് പ്ലേ പ്ലേയേഴ്സ് സ്പോട്ട് നൗ. സോ ഈ ഫാൻസി സ്പോർട്സ് ഗെയിംസിനെ മാറ്റി വെക്കുമ്പോൾ എന്റെ ഏറ്റവും ഫേവറേറ്റ് പ്ലേയേഴ്സ് സ്പോട്ട് ഗെയിം ലുഡോ ആണ്. ലുഡോ എന്ന് വെച്ചാൽ ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഗെയിമാണ്. ബട്ട് ഈ സിമ്പിൾ ആയിട്ടുള്ള ഗെയിം കളിച്ച് നമുക്ക് 10 crore ഡെയിലി വിൻ ചെയ്യാമെന്ന് വെച്ചാൽ അത് നമുക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഒരു കാര്യമല്ലേ? സോ നിങ്ങൾക്ക് ഇത് വിൻ ചെയ്യാം, ചലഞ്ച് മീ. സോ ഈ പ്ലേയേഴ്സ് സ്പോട്ട് കുറച്ച് അമേസിംഗ് ഫീച്ചേഴ്സ് ഞാൻ പരിചയപ്പെടുത്തരാം. ഫസ്റ്റ് ഇത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സെക്യൂർഡ് ആപ്പാണ്, കാരണം ഇതൊരു ഇന്ത്യൻ ആപ്പാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മണി ഇതിനകത്ത് സേഫ് ആയിരിക്കും. ഓക്കെ, ഇനി സെക്കൻഡ് ഫീച്ചർ എന്താണെന്ന്, പ്ലേയേഴ്സ് സ്പോട്ട് 7 million+ യൂസേഴ്സ് റെഗുലർ ആയി കളിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ നിങ്ങളൊരു ഗെയിമിനകത്ത് ജോയിൻ ചെയ്യുകയാണെങ്കിൽ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. അത് മാത്രമല്ല, എവറി ടേബിൾ ആൻഡ് എവറി മാച്ചസ് നിങ്ങൾക്ക് അഷോർഡ് ആൻഡ് ജെനുവിൻ വിന്നേഴ്സ് ആയിരിക്കും. ആൻഡ് യെസ്, ഇതിനകത്ത് റമ്മിന്റെ ഒപ്പം വേറെയും കുറെ ഗെയിംസ് ഉണ്ട്. നമ്മൾ കുഞ്ഞു കുട്ടികളാകുമ്പോൾ കളിച്ച ഗെയിംസിൽ ലൈക്ക് സ്നേക് ആൻഡ് ലാഡർ, ഷീപ്പ് ഫൈറ്റ്, ഹൗസി ക്വസ്റ്റ്, ചെസ്, അങ്ങനത്തെ കുറെ. പിന്നെ ഇപ്പൊ റമ്മിയും അവൈലബിൾ ആണ്. സോ ഇതൊക്കെ നിങ്ങൾ കളിച്ച് കഴിഞ്ഞിട്ട് വിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അമേസിംഗ് പ്രൈസസ് കിട്ടും. സോ വൈ വെയിറ്റിംഗ് നിങ്ങൾ ഇപ്പൊ പോയി കളിക്കൂ. സോ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. സോ വേഗം ആ ലിങ്ക് പോയി തൊട്ട് ഡൗൺലോഡ് ചെയ്ത് എന്നെ ചലഞ്ച് ചെയ്യൂല്ലുണ്ടോ അല്ലെ. അത് മാത്രമല്ല, നിങ്ങൾക്ക് അതിനകത്ത് കയറി കഴിഞ്ഞാൽ എന്റെ റെഫറൽ കോഡായ Place200 എന്നുള്ള റെഫറൽ കോഡ് അടിച്ച് നിങ്ങൾക്ക് ₹200 സൈനപ്പ് ബോണസ് ആയിട്ട് കിട്ടും. സോ വെയിറ്റ് ചെയ്തിരിക്കേണ്ട കാര്യമില്ല, വേഗം പോയി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യൂ ആൻഡ് സ്റ്റാർട്ട് പ്ലേയിങ്. ആദ്യം ടാ, ഓക്കെ, ആദ്യത്തെ ക്വസ്റ്റ്യൻ ഞാനിങ്ങനെ ഇന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു കമ്മ്യൂണിറ്റിയിൽ. അതായത് ഞാനും ടീം കൊണ്ട് വീഡിയോ ചെയ്യുമ്പോൾ Q&A. അപ്പോ ഒരു 1 hour തന്നെ 1000+ ക്വസ്റ്റ്യൻസ് വന്നു. ഞാൻ 1000 ചോദിക്കട്ടെന്നാ. അപ്പൊ ഞാൻ അതിന്ന് ഒരു റാൻഡംലി സെലക്ട് ചെയ്ത് ഒരു 15 എടുത്തു. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ടീക്ക് എന്റെ ഇൻട്രോ അറിയോ? ഹായ് ഗൈസ്, വെൽക്കം. ഹായ് ഗൈസ് ആണോ? എനിക്ക് തേറ്റം കൂടെ അറിയാം. അല്ല, നീ പറഞ്ഞേ പറ്റോ? ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ദിസ് ഈസ് തേജതങ്കു ആൻഡ് യു വാച്ചിങ് തേജതങ്കു ഡയറി. അവള് ബാക്കിയെല്ലാം ട്രെയിൻ പോലെ സ്പീഡിൽ പോയി ലാസ്റ്റ് തേജതങ്കു ഡയറി. ഓക്കെ, അപ്പൊ എനിക്ക് പറയായിരുന്നു അത് പറയുന്നത്, അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് ഇൻട്രോയിൽ ഇവളുടെ അടുത്ത് പറയണ്ട പറഞ്ഞു, കാരണം ഇത് ഇത്തൊരു ക്വസ്റ്റ്യൻ. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ,
എന്നെ പറ്റിയിട്ട് നിനക്ക് ഇഷ്ടമുള്ള കാര്യവും ആ ഇഷ്ടമുള്ള കാര്യം എന്താ? തങ്കച്ചി എപ്പോഴും മുട്ടായി തരും. ഓ ശോ, തങ്കച്ചി എങ്ങനെ നല്ല കുട്ടിയാ. പിന്നെ തങ്കച്ചി ഇടയ്ക്ക് കളിക്കാൻ വരും. അതെ, മുന്നേ എപ്പോഴും വരും, ഇപ്പൊ ഇടയ്ക്കേ പോവുള്ളൂ. പിന്നെയോ? ഇഷ്ടല്ല ഇവള് ആകെ പറന്ന് മിഠായി തരും, കളിക്കാൻ വരും. സംശയിച്ച് പാവമാണ്. എനിക്ക് വേറെ എന്താന്ന് എനിക്ക് അറിയില്ല. സംശയിച്ച് ഭയങ്കര സ്നേഹമാണ്, അങ്ങനെയൊക്കെ ഇതിലൊക്കെ പറഞ്ഞൂടെ. നല്ല സ്നേഹമാണ്. വേണ്ട, ആ ഞാൻ സംശയിച്ചിനെ പറ്റി ഇഷ്ടമല്ലാത്ത കാര്യം ഇല്ല, ഞാൻ നിന്നെ തല്ലില്ല, നീ പറഞ്ഞോ. ഞാൻ ചീത്തയും പറയില്ല. എനിക്ക് അറിയില്ല ഞാൻ പറഞ്ഞത്. ചീത്ത പറയോ? ഇല്ല. അതെ, എനിക്ക് പക്ഷെ എക്സാം അല്ല കേട്ടോ. പിന്നെ ഈ കുഞ്ഞു പിള്ളേരോടെ ഞാൻ കളിക്കാൻ പറ്റുമോ? ഓക്കെ, അപ്പൊ ഞാൻ ഇവളപ്പം കളിക്കാൻ പോവില്ല. പക്ഷെ നിങ്ങള് കാര്യം ഓർക്കണം, പോസിറ്റീവ് പറഞ്ഞപ്പോ ഇവള് പറഞ്ഞു ഞാൻ കളിക്കാൻ വരുന്നു, നെഗറ്റീവ് പറയുമ്പോ ഇവള് ഞങ്ങളെ എല്ലാ കസിൻസ് എല്ലാരും ഉണ്ടെങ്കിലും ഞങ്ങൾ കളിക്കാൻ പോകും. കസിൻസ് വെച്ചാൽ എല്ലാം ചെള്ളിപ്പിള്ളേരാണ്. ഓക്കെ, ഇനി അടുത്തത് എന്റെ ബർത്ത്ഡേ എപ്പോഴാ? ഡിസംബർ 13. ഇഷ്ടല്ല ഗൈസ്, ഞാൻ ഡിവോഴ്സ് ചെയ്യാൻ പോവാ. ഡിസംബർ 29. നിന്റെ സെപ്റ്റംബർ 29. ഡിസംബർ 29 ആണ്. അല്ല, അത് നിന്റെ ഷർട്ടില് ഒരു ഹാപ്പി ബർത്ത്ഡേ ഡേറ്റ് എഴുതിയിട്ടുണ്ടായിരുന്നില്ലേ? 31 ആണ്. 31 എനിക്ക് അറിയില്ല. എന്നെ ഒന്നുകൂടെ ആലോചിക്കുന്നു. നീ ആദ്യം പറഞ്ഞതിന്റെ ഡിസംബറിലല്ലേ? ആ ഡിസംബർ. നീ ഫസ്റ്റത്തെ ഒരു ആൻസർ പറഞ്ഞില്ലേ? 39 ഡിസംബറിൽ 39 ദിവസമുണ്ട്. 15 അടുത്തെത്തി. അറിയില്ല, എന്റെ ബർത്ത്ഡേ അറിയില്ല. നീ അനിയത്തിയാണോ? എനിക്ക് അടുത്തത് ഒരാള് ചോദിച്ചു, ടി എ ആണോ ഞാനാണോ ഗുഡ് ഗേൾ? ഞാൻ തന്നെ. നിങ്ങക്ക് മനസ്സിലായല്ലോ അവളല്ല. ആക്ച്വലി ഇവള് അല്ല, ഇവള് ഫുൾ കുറുമ്പടങ്ങി ഒതുങ്ങി ഇരിക്കില്ല. ഇവക്ക് ഇപ്പൊ ചേർക്കാൻ തുടങ്ങി. ഇവക്ക് 24 മണിക്കൂർ ഓടണം. ഓടിയില്ല, ഞാൻ ഓടിയില്ല. നീ ഓടിയില്ല അല്ല. ടിയ ഇപ്പം കുഞ്ഞിതാണല്ലോ എന്നേക്കാള്. അപ്പൊ ആ ഒരു എന്താ പറയാ, ആ ഒരു ഏജ് ഡിഫറൻസിന്റെ അതിന്റെ ആ ഒരു ഇടയിലത്തെ ഗ്യാപ്പ് ഉള്ള കാരണം ഇവള് ഇത്തിരി കുറുമ്പ് കൂടുതല്. ഞാൻ കുറച്ച് പാവം. ഏജ് ഡിഫറൻസ് എത്രയാ? നമുക്ക് എത്ര വയസ്സ്? അല്ല ഞാൻ പറയാം, നിന്റെ വയസ്സ് ഇവള് 2012 ആണ്. ഇപ്പൊ ഇനി 9 ആവാൻ പോണു അല്ലേ? ഇപ്പൊ ടിയക്ക് 8 ഇയേഴ്സ് ആണ്, എനിക്കാണെങ്കിൽ ഇപ്പൊ 16. ഞാനും ടിയും 8 ഇയേഴ്സിന്റെ ഡിഫറൻസ് ഉണ്ട്. 8 and a half അല്ല, 8.25. അത്ര ഉണ്ട്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ടിയുടെ ഫേവറേറ്റ് യൂട്യൂബർ ആരാ? ഫസ്റ്റ് തങ്കച്ചി. ഓ, എനിക്ക് അറിയാം. ഫിഷിംഗ് ഫ്രീക്സ്, പിന്നെ അൺബോക്സിംഗ് ഡ്യൂഡ്, പിന്നെ അത്ര ഉള്ളൂ. ടിയ ഫുൾ ഞാൻ അത് കാണാറില്ല. എന്റെ ടിയ ടിയന്റെ സ്വന്തം വീഡിയോസ് കാണാറില്ല. അല്ല, ഞാൻ ചെറുക്കിട്ട് കാണാറുണ്ട്. പക്ഷെ അവക്ക് ഇഷ്ടമുള്ള യൂട്യൂബർ അവളല്ല അത്രേ.
ഓഹോ, ടിയ ഭയങ്കര എന്താ പറയാ, ഭയങ്കര പാവാണ് ഗൈസ്. അപ്പൊ ടിയന്റെ ഫേവറേറ്റ് യൂട്യൂബർ ഞാനാണ്. എന്താ ചെയ്യേ, പിള്ളേർക്കൊക്കെ ആ ഇവക്ക് അൺബോക്സിംഗ് ഡ്യൂടും ഭയങ്കര ഇഷ്ടമാണ്. മറ്റേത് ആരാന്ന് അറിയില്ല, കൊറേ യൂട്യൂബ് ചാനൽ അവിടെ വലിയൊരു കൂടിനൊക്കെ ഇട്ട് കൊറേ കണ്ടു. ഈ കുട്ടികളൊക്കെ ഫുൾ ടൈം ഇപ്പൊ യൂട്യൂബിലാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ഓക്കെ, ഇപ്പം ദൈവം ടീനടുത്ത് വന്നിട്ട് ചോദിച്ചു, നിനക്ക് ഇഷ്ടമുള്ളത് ഒരു മൂന്ന് ആഗ്രഹം പറ, അത് എന്തായാലും സാധിച്ചരാ പറഞ്ഞു. എന്തായാലും നടക്കും. ഇപ്പൊ നീ പറഞ്ഞു നിനക്ക് ദുബായി പോണെന്ന്, ആ സെക്കൻഡ് നീ ദുബായിലെത്തും. അങ്ങനെ നിനക്ക് എന്താഗ്രഹം വേണം ദൈവം സാധിച്ച, അപ്പൊ മൂന്ന് ആഗ്രഹം. പിന്നെ ഇങ്ങനെ ആലോചിക്ക, എന്തൊക്കെ ആഗ്രഹം ഉള്ളത്? എനിക്ക് അറിയില്ല. നീ തുറന്ന് പറഞ്ഞ ആലോചിച്ചൊക്കെ, എന്തൊക്കെ ഉണ്ട് ചോക്ലേറ്റ് ചോദിക്കും. ഉച്ചക്ക് രാവിലെ വൈകുന്നേരത്ത് ഐസ്ക്രീമും ചോക്ലേറ്റും തരണം. ചിക്കൻ സലാഡോ മറ്റേ ഇതോ സോസൊക്കെയോ? അത് വേണ്ട. അല്ല അല്ല, അത് സാറ്റർഡേ സൺഡേയിലെ പിസയും സോസും. ഓക്കെ, ഇനി മൂന്നാമത്തെ ഒരു ആഗ്രഹം കൂടെ, ആരെങ്കിൽ നേരിട്ട് കാണണം. അൺബോക്സിംഗ് ഫിഷിംഗ് ഫ്രിഡ്ജിലെ അൺബോക്സിംഗ് ചെയ്യുന്ന ജാനനെ റോമനെയും നാസ്റ്റനെയും കാണണം. ഗൈസ്, അത് ഏതോ ഒരു ഏതോ രാജ്യത്തെ യൂട്യൂബേഴ്സ് ആണ് ഇവിടെ എന്നിട്ട് ഇങ്ങനെ മുന്നേ ആ സാധനങ്ങളൊക്കെ. ഈ കുട്ടിന്റെ ബുക്കിലുള്ളതൊന്നും പഠിക്കില്ല ഈ കുട്ടി, പക്ഷെ കണ്ടറിനൊക്കെ പേര് പഠിക്കും. ഓക്കെ ടിയ, എന്റെ ഫ്രണ്ട്സ് ആരൊക്കാ? ഓക്കെ ഗൈസ്, അപ്പൊ ടിയക്ക് എന്റെ ഫ്രണ്ട്സിന്റെ പേരൊന്നും അറിയില്ല. അവക്ക് ആ അങ്ങനെയുള്ള ആള്, ഇങ്ങനെയുള്ള ആൾ അങ്ങനെ അറിയുള്ളൂ. പേര് അവക്ക് അറിയില്ല. കാരണം എന്താ വെച്ചപ്പോ ലോക്ക്ഡൗൺ ആയതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് വരവും കുറവാണ്, അങ്ങോട്ട് പോകുന്നതും കുറവാണ്. അങ്ങനെയൊക്കെ നീ കിടന്ന് എന്താ ഇളക്കണേ, ചവിട്ടി ചവിട്ടി നിൽക്കുന്നുണ്ട്. ആ ഓക്കെ, അടുത്തത്. ഓക്കെ, ഇപ്പൊ ടിയന്റെ ബർത്ത്ഡേ വരാനായില്ലേ, അപ്പൊ ടിയക്ക് ഏത് ഗിഫ്റ്റ് വേണം എന്ന് ഏറ്റവും ആഗ്രഹം. സോ എനിക്ക് അവരെ ഈ ഒരു ഗിഫ്റ്റ് തന്ന എനിക്ക് സന്തോഷാവും. അങ്ങനെ കിട്ടും, മമ്മയും ഡാഡി ഒന്നും വാങ്ങി. അപ്പൊ അത് പിന്നെ അത്രക്ക് വിലയില്ലാത്തതുകൊണ്ടും പിന്നെ അതിന്റെ ഉള്ളിൽ ഇഷ്ടം പോലെ സാധനം ഉള്ളതുകൊണ്ടും ടോയ്സ് ഞാൻ വാങ്ങിച്ചരാ. കിൻഡർ ജോയ് തുറന്ന് അതിന്റെ ഉള്ളിലുള്ള ടോയ് വേണം. ഓക്കെ ഓക്കെ ഗൈസ്, ടിയ ഇപ്പം കിൻഡർ ജോയ്ക്ക് മാറ്റി സ്കൂട്ടർ എടുക്കൂട്ടർ ഇല്ലേ. ഇപ്പൊ ഗൈസ്, ഇപ്പൊ ടിയ പറഞ്ഞു ടിയക്ക് കിൻഡർ ജോയിന്റെ ഉള്ളിലുള്ള ഗിഫ്റ്റ് ഇഷ്ടം. അപ്പൊ ഞാൻ ടിയക്ക് ഒരു സർപ്രൈസ് കൊടുക്കാം. അപ്പൊ ഗൈസ്, ടിയക്ക് കിൻഡർ ജോയിന്റെ ഉള്ള ഗിഫ്റ്റ് ഇഷ്ടം പറഞ്ഞു. അപ്പൊ എനിക്കും ചോക്ലേറ്റ്സ് ഭയങ്കര ഇഷ്ടമായത് കൊണ്ട് ഞാൻ കിൻഡർ ജോയ് കഴിച്ചു. പക്ഷെ ഞാൻ ടിയക്ക് വേറെ സാധനം തരാം. ഗൈസ്, ഞാൻ ടിയക്ക് കൊടുത്ത റിങ്, ഇത് എത്ര എക്സ്പെൻസീവ് ആണെന്നറിയോ? എന്തായാലും കാണുമ്പോ നല്ല ഡയമണ്ട് പോലെ ഉണ്ട്. ഓക്കെ, അടുത്ത. ആ അപ്പൊ ടിയക്ക് ബർത്ത്ഡേ ഒക്കെ ഗിഫ്റ്റ് വേണം പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളത് കിൻഡർ ജോയാ? അല്ല, അതെനിക്ക് അറിയില്ല എന്തൊക്കെയാ കൊണ്ട്. അതല്ല, ഇപ്പൊ നിനക്ക് സോ എനിക്കൊരു ബാർബി സെറ്റ് വേണം ഭയങ്കര ആഗ്രഹം, അല്ലെങ്കിൽ എനിക്ക് ഇപ്പൊ കിച്ചൺ സെറ്റ് വേണം ഭയങ്കര. അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം എനിക്കത് കിട്ടിയാ ഇഷ്ടാവും. ഒരു കിച്ചൺ സെറ്റ് നമ്മൾ വാങ്ങിയില്ല ഇത്രക്കുള്ളത്, വലിയത് ഇത്രക്ക്, അതുപോലെ ജാനനും റോമന്റെ പോലെ. അതെ, ആ ഏതോ ഒരു പിള്ളേരുടെ അടുത്ത് എന്തോ ഉണ്ട്, അതാണ് ടേക്ക് വേണ്ടത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ട്ടോ. ആ തങ്കു ചേച്ചി നിനക്ക് എന്തൊക്കെ പഠിപ്പിച്ചെന്നിട്ടുണ്ട്? അതായത് തങ്കു ചേച്ചി, തങ്കു ചേച്ചിന്റെ ക്ലാസ് ടെസ്റ്റ് എക്സാം ആയിട്ട് അവിടെ ഒരു ബോർഡ് ഉണ്ടാവില്ലേ കർട്ടനില്, എന്നിട്ട് അവിടെ ഇരുന്നിട്ട് കൊറേ പഠിപ്പിച്ചു തരും. ഓ ഗൈസ്, ഞാൻ ആക്ച്വലി അതല്ല ഉദ്ദേശിച്ചത്. ഞാൻ കാരണമാണ് ഇവിടെ ടിക്ടോക്ക് ചെയ്യാൻ തുടങ്ങിയത് അല്ലേ? ടിക്ടോക്ക് ഞാൻ ഇപ്പോഴും സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ അതാണ് ഉദ്ദേശിച്ചത്. കാരണം ഞാൻ ടിക്ടോക്ക് ചെയ്യുമ്പോൾ ഞാൻ ഇവളെയും വിളിച്ച് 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 ഇവളും ടിക്ടോക്ക് ചെയ്യാൻ പഠിച്ചു. പിന്നെ അവൾ ടിക്ടോക്ക് നന്നായി ചെയ്യാൻ പഠിച്ചു. അപ്പൊ ഞാൻ ആ ഒരു ആൻസർ ആയിരുന്നു പ്രതീക്ഷിച്ചത്. പക്ഷെ ഇവള്,
പക്ഷെ ഇവള് പറഞ്ഞ എന്താന്ന് വെച്ചാ, ഞാൻ ഇവളെ റൂമിൽ കൊണ്ടുപോയി അടച്ചിട്ട് മറ്റേ ബോർഡിലെടുത്ത് എന്റെ സിലബസ് ഇവളെ പഠിപ്പിക്കണം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ട്ടോ. ആ തങ്കു ചേച്ചിനെ പറ്റി പറ. ഞാൻ നിന്റെ അടുത്ത് എങ്ങനെയാണ്, എന്റെ സ്വഭാവം എങ്ങനെയാണ്, ഞാൻ വീട്ടിൽ എങ്ങനെയാണ്, അതൊക്കെ. വീട്ടില് കുഴപ്പമില്ല, ടിൻഡു വണ്ടിന്റെ കൂടെ കളിക്കൂ. നമ്മളെ പൂച്ചയാട്ടോ. ഓക്കെ, പിന്നെ ഇടയ്ക്കിടയ്ക്ക് കളിക്കാൻ വരും, പിന്നെ ഇടയ്ക്കിടയ്ക്ക് മീൻ പിടിക്കാൻ വരും. പഴയത് ഇനി വല്ലതൊക്കെ പറയും. ഓക്കെ, ടിയക്ക് പോവണം എന്ന് ഭയങ്കര ആഗ്രഹമുള്ള സ്ഥലം ഏതാ? എനിക്ക് സ്നോന്റെ അവിടെ പോണം. ഏതാ ശരിക്കും സ്നോ ഉള്ള? ഓ ഗോഡ്, ടീന്റെ ഡ്രീം ഡെസ്റ്റിനേഷൻ ഹിമാലയമാണ്. നമുക്ക് പെട്ടെന്ന് പോവാം കേട്ടോ. ആ ഓക്കെ, ടീന്റെ അംബീഷൻ എന്താ, എന്താവണം ആഗ്രഹം? അതെ, ടീ ഒരു ഇൻഫ്ലുവൻസർ ആവാൻ. അതിന്റെ പേര് ഇൻഫ്ലുവൻസർ, യൂട്യൂബർ. അത് യൂട്യൂബർ, യൂട്യൂബ് ചെയ്യുമ്പോ യൂട്യൂബർ ബ്ലോഗർ. അങ്ങനെ ചെയ്യും. മമ്മനെ പോലെ ഡോക്ടറും. ഇവക്ക് എന്താ ഡോക്ടർ ആവാൻ ഇഷ്ടം, എന്തുകൊണ്ടാ? അതെ ഗൈസ്, എനിക്കറിയാം ഇവളുടെ ഉദ്ദേശം. ഇഞ്ചക്ഷൻ വെക്കാൻ പറ്റും, അതുകൊണ്ടാണ് ഇവക്ക് ഡോക്ടർ ആവേണ്ടത്. ഓക്കെ, അടുത്തത്, ഞാൻ യൂട്യൂബിൽ കുറച്ച് വീഡിയോ ഒക്കെ ഇട്ടിട്ടില്ലേ, അപ്പൊ അതിനകത്ത് നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വീഡിയോ എന്താ, അതെന്തുകൊണ്ടാ? എനിക്ക് പൂച്ചനെ മേലെ ഓറിയനിയും സിംബനെ അവര് ലാഡറിനെ കൂടിയൊരു, അത് നല്ലൊരു രസമായിരുന്നു. നമുക്ക് മുന്നേ രണ്ട് പൂച്ചക്കുട്ടികൾ ഉണ്ടായിരുന്നു, അപ്പൊ ഞാൻ അവരെ പറ്റിയിട്ടുള്ള വീഡിയോ ഇടുമ്പോ ഞാൻ വിചാരിച്ചു ഇപ്പൊ എന്ത് എങ്ങനെ വീഡിയോ എടുക്കും എന്നിട്ട് ഞാൻ വിചാരിച്ചു ആ പൂച്ചകള് വീട്ടിൽ വന്നിട്ടുള്ള ഒരു 2-3 days അവരുണ്ടാക്കിയ നൂലാമാലകളെല്ലാം കാണിച്ചു തന്നിട്ട് ഞാൻ സിറ്റുവേഷൻസ് ഒക്കെ, ഐ മീൻ ലൈക്ക് എന്താ പറയാ, ഒരു ഡ്രാമ വീഡിയോ പോലെ റീക്രിയേറ്റ് ചെയ്യല, ബട്ട് ഞാൻ ഇങ്ങനെ ഏകദേശം കാണിച്ചു. അപ്പൊ അതിനകത്ത് കൊറേ സാഹസങ്ങളൊക്കെ ഉണ്ട്, അതായത് കണ്ട ചിരി വരും. ഓക്കെ, അടുത്തത്, ടീന്റെ ഏറ്റവും ഫേവറേറ്റ് ചോക്ലേറ്റ്? ബബിളി. ബബിളി അല്ല, ടീ ബുബാളി എന്നായിരുന്നു. മുന്നെയൊക്കെ പറയാ. ഓക്കെ, അപ്പൊ ടീന ഫേവറേറ്റ് ചോക്ലേറ്റ് ബബ്ലി ആണ്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ, നിങ്ങക്ക് എന്തുകൊണ്ടാണ് ഇഷ്ടം? ഇത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ. തങ്കച്ചി മുട്ട തരും, തങ്കച്ചി അടുത്തേക്ക് കളിക്കാൻ വരും, പിന്നെ മീൻ പിടിക്കാൻ വരും. ഈ ഒരു മൂന്ന് കാര്യം കൊണ്ടാണ് അവൾ എന്നെ സഹിക്കുന്നത്, അല്ലെങ്കിൽ അവൾ എന്നെ എറിയും എന്നിട്ടെങ്കിൽ. പിന്നെ ഒരു ആള് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, ഡു യു ഷെയർ എവറിഥിങ് വിത്ത് ഈച്ച് അതർ? ഈ 8 വയസ്സായ കുട്ടിന്റെ അടുത്ത് ഈ 16 വയസ്സായ ഞാൻ എല്ലാം ഷെയർ ചെയ്യാൻ പറ്റുമോ? ഇല്ല, അവക്ക് വരെ ബുദ്ധിയുണ്ട്. അതായത് ബുക്ക് ഷെയർ ചെയ്യാൻ പറ്റുമോ? ഓക്കെ, അപ്പൊ ഗൈസ് ഇതെന്ന് വെച്ചാൽ ഇവക്ക് ഒരു 8 years, ഒരു കുഞ്ഞുകുട്ടി, ഇപ്പൊ 9 ആവാൻ പോകുന്നു പെട്ടെന്ന്. ഞാൻ 16, എനിക്കിപ്പോ 17 ആവാൻ പോകുന്നു. അപ്പോന്ന് വെച്ചാൽ ആ ഒരു ഏജ് ഗ്യാപ്പിന്റെ ഇടയിൽ അവക്ക് അവളുടേതായ കുറെ സ്റ്റഫ്, എനിക്ക് എന്റേതായ വേറെ കുറെ സ്റ്റഫ്. അപ്പൊ പിന്നെ എനിക്ക് എന്റെ കാര്യങ്ങളെല്ലാം ഇവളെ പറഞ്ഞ് ഇവക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റില്ല, ഇവൾക്ക് മനസ്സിലാവില്ല. പക്ഷെ ഇവളുടെയും ഏകദേശം എല്ലാം എനിക്ക് മനസ്സിലാവണമെന്നില്ല. ഇപ്പൊ ഇവള് കളിക്കാൻ വാ കളിക്കാൻ വാ പറയുന്നതിനെ വിളിച്ചാൽ എനിക്കത് മനസ്സിലാക്കി ഇവളുടെ കളിക്കാൻ പോകാനൊന്നും പറ്റില്ല. അപ്പൊ ഏകദേശം സെയിം ഏജ് അല്ലെങ്കിൽ കുറച്ച് ഏജ് ഗ്യാപ്പ് ഉള്ളവരാണെങ്കിൽ അത് രസമായിരിക്കും. അല്ലെങ്കിൽ ഇപ്പം ഇവക്കൊരു 15+ ആയി കഴിഞ്ഞാൽ ഇവക്ക് ഞങ്ങൾക്ക് ഏകദേശം ഞാൻ ഷെയർ ചെയ്യാൻ പറ്റും. പക്ഷെ ഇപ്പോന്ന് വെച്ചാൽ ഇവളൊരു കുഞ്ഞു കുട്ടി, ഞാനൊരു ടീനേജർ. ഇപ്പോൾ ഇവളൊരു ടീനേജർ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എല്ലാം പറ്റും. അപ്പോൾ ഇപ്പം ഞങ്ങൾ ആക്ച്വലി എല്ലാ കാര്യവും ഇങ്ങനെ പറയാറൊന്നുമില്ല, ഞങ്ങളിങ്ങനെ തമാശക്ക് ഇങ്ങനെ ഭയങ്കര സ്നേഹത്തിലും ഭയങ്കര നല്ല ടേംസിലൊക്കെയാണ് ഇരിക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. അപ്പോൾ എന്താ, ആ നീ പറഞ്ഞോ എന്തൊക്കെ നീ പറയേണ്ടത് ലാസ്റ്റ് വീഡിയോ കഴിയുമ്പോൾ. അപ്പോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ പിന്നീട് കാണാം. അണ്ടർ ദിസ് പ്ലാറ്റ്ഫോം.
എന്തോ എന്തോ കാട്ടിയ പറഞ്ഞ എന്താ എനിക്ക് മനസ്സിലില്ല. ഭയങ്കര വായിക്കോളാത്ത വലിയ വലിയ വാക്കൊക്കെയാണ്. അപ്പൊ ഗൈസ് അടുത്ത വീഡിയോ പെട്ടെന്ന് തന്നെ വരാം. അതായിരിക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യാ, വീഡിയോ നോട്ടിഫിക്കേഷൻ വരാം. പിന്നെ വീഡിയോന് എന്തൊക്കെ ചെയ്യണം? വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ വല്ല സജഷൻസ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാരും സ്റ്റേ സേഫ്, ബൈ.